ഹലോ ഗീസ്, നമ്മുടെ പുതിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സെയിൽ പോസ്റ്റ് വീഡിയോയ്ക്കും അടിപൊളിയായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പെറ്റ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ വീഡിയോ ഇടാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽ അയക്കുക. ലാൻഡ്സ്കേപ്പിലും പോർട്രേറ്റിലും രണ്ട് തരത്തിലുള്ള വീഡിയോ അയക്കുക. ലാൻഡ്സ്കേപ്പിലുള്ള വീഡിയോ നമ്മുടെ ഈ ചാനലിലായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും, അല്ലാതെ കോൾ ചെയ്താൽ കിട്ടത്തില്ല. ഒരുപാട് പേര് കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ആരായിരുന്നാലും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഏത് പെറ്റ്സോ എടുത്താലും നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലോട്ട് ഇറങ്ങാം. ആദ്യം ഇവിടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പ്രാവുകളാണ്. കാണാനായിട്ട് സാധിക്കുക ഫാൻസി പ്രാവുകളാണ്. നമുക്ക് ഈ കോഡ് നമ്പർ 1 വരുന്നത് എല്ലാം പീസ് റേറ്റായിട്ട് റേറ്റ് വരുന്നത് 250 രൂപയാണ് റേറ്റ് വരുന്നത്. ടോട്ടൽ 6 പീസ് കൊടുക്കാനായിട്ടുണ്ട്. 250 രൂപയാണ് പീസ് റേറ്റായിട്ട് റേറ്റ്. അടുത്തടുത്ത ക്ലിപ്പിലായിട്ട് ബാക്കി പ്രാവുകളും കൂടെ കാണാം. താല്പര്യമുള്ളവർ വാങ്ങാം. കോഡ് നമ്പർ 1 കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത എല്ലാ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. നമ്പരെല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ടാവും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഹിപ്പിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഹിപ്പിയുടെ റേറ്റായിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 800 രൂപയാണ് പെയർ റേറ്റ്. ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. കോഡ് നമ്പർ 2, 800 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് 600 രൂപയ്ക്ക് വന്നിട്ടുള്ള ചൈനീസ് ഹോളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പെയർ 600 രൂപയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നതും കൊല്ലത്ത് തന്നെയാണ്. കോഡ് നമ്പർ 2 തന്നെയാണ്. 600 രൂപയാണ് പെയർ റേറ്റ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഡോൾ ഫേസ് കാറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 2000 രൂപ വെച്ചിട്ടാണ് നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്താണ്. കോഡ് നമ്പർ 3 കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 2000 രൂപയാണ് റേറ്റ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ബ്ലൂ ഗോൾഡൻ ഫിഞ്ചസ് ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. 5000 രൂപയാണ് നമുക്കിതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. 10 മാസം ഏജ് ആയിട്ടുള്ള ബീഡാണ്. ലൊക്കേഷൻ വരുന്നത് കോട്ടയം ചങ്ങനാശ്ശേരിയാണ്. ലൊക്കേഷൻ കോഡ് നമ്പർ 4 കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 5000 രൂപയാണ് റേറ്റ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഓസ്ട്രേലിയൻ ഗോൾഡാണ് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ പെയറിൻ്റെ റേറ്റ് വരുന്നത് 700 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടാണ്. ലൊക്കേഷൻ കോഡ് നമ്പർ 5 കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 700 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഡിസ്ക്രിപ്ഷനിൽ ബ്രീഡേഴ്സിൻ്റെ നമ്പർ ഉണ്ടാവും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കാറ്റ് ഫിഷാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 1000 രൂപയാണ് നമുക്ക് ഈ കാറ്റ് ഫിഷിൻ്റെ റേറ്റ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടാണ്. കോഡ് നമ്പർ 6 കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 1000 രൂപയാണ് റേറ്റ് വരുന്നത്. ബ്രീഡറിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും കേട്ടോ. അടുത്തതായിട്ട് നോക്കാനായിട്ട് പോകുന്നത് ചൈനീസ് ഹോളാണ് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ പെയറിൻ്റെ റേറ്റ് വരുന്നത് 900 രൂപയാണ് റേറ്റ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. കോഡ് നമ്പർ 7 കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 900 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ബ്രീഡറിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും കേട്ടോ.
അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഗോൾഡൻ റിട്രീവർ പപ്പീസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഈ പപ്പീസിൻ്റെ റേറ്റ് വരുന്നത് ഫീമെയിൽസിന് 7500 രൂപയാണ് റേറ്റ് വരുന്നത്. അതോടൊപ്പം തന്നെ മെയിൽസിന് റേറ്റ് വരുന്നത് 8500 രൂപയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്താണ് കേട്ടോ. കോൺടാക്ട് നമ്പർ 8 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 7500 രൂപയ്ക്ക് ഫീമെയിലും 8500 രൂപയ്ക്ക് മെയിലാണ് കൊടുക്കാനായിട്ടുള്ളത്. ഇതിൻ്റെ പേരൻസിൻ്റെ വീഡിയോ ഫോട്ടോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് അവർ പൈസ തരുന്നതായിരിക്കും. അല്ലാതെ വേറെ വീഡിയോ ഫോട്ടോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രീഡറെ കോൺടാക്ട് ചെയ്യാം. 8500 രൂപയാണ് മെയിലിന് റേറ്റ് വരുന്നത്. ഫീമെയിലിന് 7500 രൂപ. സ്ഥലം തിരുവനന്തപുരത്താണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ജാപ്പനീസ് ബാൻഡാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ടോട്ടൽ 7 പീസ് കൊടുക്കാനായിട്ടുണ്ട്. നമുക്ക് പീസ് റേറ്റായിട്ട് റേറ്റ് വരുന്നത് 200 രൂപയാണ് പീസ് റേറ്റായിട്ട് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് കോട്ടയത്താണ്. കോൺടാക്ട് നമ്പർ 9 കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 200 രൂപയാണ് പീസ് റേറ്റ്. അടുത്തായിട്ട് നമ്മൾ നോക്കുന്നിട്ടുള്ളത് ഒരു ഡോഗാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 10 മാസം ഏജ് ആയിട്ടുള്ളതാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 6000 രൂപയാണ് നമുക്കിതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. കോൺടാക്ട് നമ്പർ 10. 6000 രൂപയാണ് റേറ്റ്. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ലാബാണ് വന്നിട്ടുള്ളത്. മെയിലും ഫീമെയിൽ ലാബും കാണാനായിട്ട് സാധിക്കും. മെയിലിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്ന 3000 രൂപയും ഫീമെയിലിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്ന 2000 രൂപയാണ് റേറ്റ്. ഇതിൻ്റെ ലൊക്കേഷനും വരുന്നത് പാലക്കാടാണ്. കോൺടാക്ട് നമ്പർ 10 കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 3000 രൂപയും 2000 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ലാബ് പപ്പീസാണ് വന്നിട്ടുള്ളത്. 36-35 ദിവസം ഏജ് ആയിട്ടുള്ള പപ്പീസാണ്. ഒരു മെയിലും 2 ഫീമെയിൽസുമാണ് കൊടുക്കാനായിട്ടുള്ളത്. 7000 രൂപയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേരൻസിൻ്റെ വീഡിയോസ് ഇതിൻ്റെ അവൈലബിൾ ആണ്. അതിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ബ്രീഡറെ കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. കോൺടാക്ട് നമ്പർ 11 ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെയാണ് നല്ല നല്ല വീഡിയോസ് വരുന്നത്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം. എന്നാൽ മാത്രമേ തുടർന്ന് നല്ല നല്ല വീഡിയോസ് ഇടാനായിട്ടുള്ള ഒരു പ്രചോദനം കിട്ടുകയുള്ളൂ. സോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ബ്ലോഗ് ചാനലിൽ കിടിലം ലൈഫ് സ്റ്റൈൽ ബ്ലോഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതും സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തൊരു കിടിലം വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.